الأعزاء السلام عليكم ورحمة الله نحن درسنا من قبل قصة عن ريان وأمه كانت أم ريان بعين واحدة كرهة ريان أمه شديدا إنها تعمل طاهية في مدرسة ريان يوما جاءت أم ريان إلى مدرسته حينما كان ريان في وسط زملائه وهم يسخرون ريان لأن أم ريان بعين واحدة وهم يسخرون ريان നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അർറിസാലത്തുൽ അഖീർ എന്ന പാഠം. അവസാനത്തെ കത്ത് എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ഒരു ഒറ്റക്കണ്ടത്തിയായ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള ഒരു പാഠമായിരുന്നു. റയ്യാൻ എന്ന കുട്ടിയുടെ ഉമ്മയാണ്. ഒരു ദിവസം റയ്യാൻ സ്കൂളിൽ കുട്ടികളുടെ നടുക്ക് ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന സമയത്തായിരുന്നു ഒറ്റക്കണ്ണത്തിയായ ഉമ്മ സ്കൂളിലേക്ക് വന്നത്. അപ്പോൾ ആ സമയത്ത് റയ്യാന് വളരെ വെറുപ്പും അതുപോലെ നീരസമൊക്കെ തോന്നിയിട്ട് ഉമ്മയെ അവിടെ നിന്നും എന്തിനാണ് നിങ്ങളിവിടെ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഉമ്മയെ അകറ്റി നിർത്താൻ ശ്രമിച്ച ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. മൂന്ന് ചോദ്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ബിഐ സബബിൻ യക്രഹു റയ്യാൻ ഉമ്മുഹു. അതുപോലെ രണ്ടാമത്തെ ചോദ്യം അയിന തഅമലിൽ ഉമ്മു എന്ന ചോദ്യം. മൂന്ന് ലിമാ ബക്കത്തിൽ ഉമ്മു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പഠിച്ചിരുന്നു. ചോദ്യത്തിൻ്റെ ഉത്തരം നോട്ടിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അല്ലാൻ നഹ്നു നതഅല്ലമു അൽ ബാഖീമിന ദറസ് അർറിസാലത്തുൽ അഖീറ അൽ ഫിഖ്റത്തു സാനി ഉള്ളുറന്തും ഇലശാശ ഫിത്തറത്തുസാനി. രണ്ടാമത്തെ പാരഗ്രാഫ് നമുക്ക് വായിക്കാം. നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുക. മസാഹൻ വാജഹുതുഹ ഫിൽ മദീനത്ത് ലം അക്കുൻ മുതറദ്ദിദൻ ഫീമാ ഖുൽതു വലാ നാദിമൻ ഫീമാ ഫഅൽതു. മസാഹൻ മാന വൈകുന്നേരം. മസാഹൻ വാജഹുതുഹ ഉമ്മയെ ഞാൻ കണ്ടുമുട്ടി അഭിമുഖീകരിച്ചു. ഉമ്മയെ ഫിൽ ഫിൽ ബൈത്തി വീട്ടിൽ വെച്ച്. ലം അക്കുൻ മുത്തറത്തിതൻ ലം അക്കുൻ ഞാനായിരുന്നില്ല. മുത്തറത്തിതൻ ഒരു മടിയും എനിക്കുണ്ടായിരുന്നില്ല. ഫീമാ കുൽത്തു കാല നിങ്ങൾക്ക് അർത്ഥം അറിയാം. കാല കൊൽത്തു ഞാൻ പറഞ്ഞ കാര്യത്തിൽ, ഞാൻ ഉമ്മയോട് പറഞ്ഞ കാര്യത്തിൽ ഒരു മടിയും എനിക്ക് ഉമ്മയോട് ഉണ്ടായിരുന്നില്ല. വലാ നാദിമൻ ഫീമാ ഫഅൽതു ഞാൻ ഖേദിച്ചില്ല. നാദിമൻ ഖേദിക്കുക. വലാ നാദിമൻ ഫീമാ ഫഅൽതു ഫഅല ഫഅൽതു ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് യാതൊരു ഖേദവും എനിക്ക് ഉമ്മയോട് ഉണ്ടായിരുന്നില്ല. വലം ഉബാലി ബി മഷാഇരിഹ മഷാഇറിൻ മഅന വികാരം. വലം ഉബാലി ഞാൻ ഗൗനിച്ചില്ല. ബി മഷാഇരിഹ അവരുടെ ഉമ്മയുടെ വികാരത്തെ ഞാൻ തീരെ ഗൗനിച്ചില്ല. ലി അന്നനീ കുന്തു ഗാളിബൻ ഗളബ് മഅന ഗളബൻ മഅന ദേഷ്യപ്പെടുക. ലി അന്നനീ കുന്തു ഞാൻ ആയിരുന്നു വാലിബൻ ദേഷ്യം പിടിച്ച ഒരാളായിരുന്നു ഞാൻ. വാലിബൻ ജിദ്ദൻ ഞാൻ അങ്ങേയറ്റം ദേഷ്യം പിടിച്ച ഒരാളായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ വികാരങ്ങളൊന്നും ഞാൻ തീരെ ഗൗനിച്ചില്ല. ഉമ്മയോട് എനിക്ക് യാതൊരു ഖേദവും ഉണ്ടായിരുന്നില്ല. വലം അഹിത്തനി വിദിറാസത്തി വലം അഹിത്തനി ഞാൻ ശ്രദ്ധിച്ചില്ല. ലം എന്ന് വന്നാൽ ഇല്ല എന്നാണ് അർത്ഥം വരുന്നത്.
ലം അഅ്തനി ഞാൻ ശ്രദ്ധിച്ചില്ല ബി ദിറാസത്തി ദിറാസത്തുൻ ദിറാസത്തുൻ മഹന പഠനം ദിറാസത്തി എൻ്റെ പഠനത്തെ എൻ്റെ പഠനത്തിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചതേയില്ല ലി അന്നനെ സ്വിർത്തു കലിക്കൻ കാരണം ഞാൻ സ്വിർത്തു ആയിത്തീർന്നു കാന ആയിരുന്നു എന്നാണ് അതിൻ്റെ സഹോദരിയാണ് അതേ അർത്ഥമുള്ള മറ്റൊരു വാക്കാണ് സ്വാർ സ്വിർത്തു ഞാൻ ആയിത്തീർന്നു കലിക്കൻ കലിക്കൻ മാന അസ്വസ്ഥനാവുക ഞാൻ വളരെ അസ്വസ്ഥനായിരുന്നു അതുകൊണ്ട് തന്നെ പഠനത്തിൻ്റെ കാര്യത്തിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല കലിക്കൻ ദാഹിമൻ സ്ഥിരമായിട്ട് ഞാൻ അസ്വസ്ഥനായിരുന്നു ഫശിൽത്തു ഫശില മാന തോറ്റു ഫശിൽത്തു ഞാൻ പരാജയപ്പെട്ടു ഫിൽ ഇംതിഹാൻ എന്തിലാണ് പരാജയപ്പെട്ടത് ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ ഞാൻ പരാജയപ്പെട്ടു വലം അഹസുൽ അലൽ ഖബൂലി ദിറാസത്തിൽ ഉല്യ ദിറാസത്തുൻ നഹ്നു നതഅലമൂന ദിറാസത്തുൻ പഠനം ലിദ്ദിറാസത്തിൽ ഉല്യ ഉല്യ മാന ഉന്നത പഠനം ഉയർന്ന രംഗത്തേക്കുള്ള പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ അല്ലെങ്കിൽ കബൂൽ അഡ്മിഷൻ കബൂലൻ അഡ്മിഷൻ എനിക്ക് കിട്ടിയിട്ടില്ല ഉപരി പഠനത്തിനുള്ള അഡ്മിഷൻ എനിക്ക് ലം അഹ്സുൽ ലഭിച്ചില്ല പരീക്ഷയിൽ പരാജയപ്പെട്ടു പരാജയപ്പെട്ടാൽ പിന്നെ നമുക്ക് ഉപരി പഠനത്തിന് പോകുവാൻ സാധിക്കില്ല അതിനുള്ള അവസരം അത് എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് ലഭിച്ചില്ല തജവ്വൽത്തു ഫിത്വരീഖി ലൈല നഹാർ തജവ്വൽത്തു ഞാൻ ചുറ്റിക്കറങ്ങി ഫിത്വരീഖുൻ ത്വരീഖ് മാന വഴി വഴിയിലൂടെ ഞാനിങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു ലൈല രാത്രി നഹാർ പകൽ ലൈല നഹാർ രാവും പകലും ഞാൻ വഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി അഹീറൻ അവസാനം റക്കിബ്തു അൽ കിത്വാർ കിത്വാർ മായന തീവണ്ടി റക്കിബ്തു അൽ കിത്വാർ ഞാൻ വണ്ടി കയറി തീവണ്ടി കയറി ഞാൻ വസ്വലത്തു ഇല മദീനത്ത് ചെന്നൈ വസ്വലത്തു വസ്വല യത്തീന വസ്വലത്തു ഇല മദീനത്ത് ചെന്നൈ മദീനത്തിൻ പട്ടണമാണ് മദീനത്ത് ചെന്നൈ ചെന്നൈ പട്ടണത്തിൽ ഞാൻ എത്തി ട്രെയിൻ കയറി ചെന്നൈയിലെത്തി ബാഷർത്തു ബിൽ അഹ്മാലി ശാഖ ഞാൻ ജോലിയിൽ ഏർപ്പെട്ടു ബാഷർത്തു ബിൽ അഹ്മാൽ ജോലിയിൽ ഏർപ്പെട്ടു അശാഖ കഠിനമായ ജോലിയിൽ ഞാൻ ഏർപ്പെട്ടു ചെന്നൈയിൽ പോയിട്ട് കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി ഞാൻ വമിൻ ഹുനാക്ക അവിടെ വെച്ച് അവിടെ നിന്ന് സാഫർത്തു ഇല മുംബൈ സാഫർത്തു ഞാൻ യാത്ര പോയി ഇല മുംബൈ മുംബൈയിലേക്ക് ഞാൻ യാത്ര പോയി തസവ്വജ്തു ഞാൻ വിവാഹം കഴിച്ചു വ അഞ്ജബ്തു അഞ്ജബ എനിക്ക് ജന്മം നൽകി എനിക്ക് കുട്ടികളുണ്ടായി വലം അത്തസിൽ ബിൽ ഉമ്മി കത്തു ഈ സമയത്തൊന്നും ഞാൻ കല്യാണം കഴിച്ചു എനിക്ക് മക്കളുണ്ടായി ആ സമയത്തൊന്നും ഞാൻ ഉമ്മയെ വിളിച്ചിട്ടോ ബന്ധപ്പെട്ടിട്ടോ ഒന്നുമില്ല വലം അത്തസിൽ ഞാൻ ബന്ധപ്പെട്ടില്ല ബിൽ ഉമ്മ കത്തു ഉമ്മയുമായിട്ട് തീരെ ബന്ധപ്പെട്ടില്ല ഉമ്മയെ ഫോൺ വിളിച്ചില്ല ഉമ്മാക്ക് മെസ്സേജ് അയച്ചില്ല ഒന്നും ഞാൻ ചെയ്തില്ല വലം അക്കുൻ ഉരീദു അന്ത തഅറഫ അലാ മക്കാനി ലം അക്കുൻ ഞാൻ ആയിരുന്നില്ല ഉരീദു അന്ത തഅറഫ പരിചയപ്പെടുത്തുക പരിചയപ്പെടുത്താൻ പോലും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഉരീദു ഉദ്ദേശിക്കുക ലം അക്കുൻ ഉരീദു ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അന്ത തഅറഫ അലാ മക്കാനി മക്കാനിൻ മാന സ്ഥലം എൻ്റെ സ്ഥലം പരിചയപ്പെടുത്താൻ പോലും ഞാൻ തയ്യാറായില്ല ഉമ്മയോട് പറഞ്ഞില്ല ഞാൻ മുംബൈയിലാണുള്ളത് ഞാൻ വിവാഹം കഴിച്ചു എനിക്ക് മക്കളുണ്ടായി ഇങ്ങനെയുള്ള ഒരു കാര്യവും ഉമ്മയോട് പറയാൻ പോലും ഞാൻ തയ്യാറായില്ല ആ രീതിയിലായിരുന്നു റയ്യാൻ ഉമ്മയെ വെറുത്തു പോയത്
ഇവിടെ ചോദ്യങ്ങളുണ്ട്. ഇക്രാന്തും ഹദൽ ഫിക്ര മറത്തൻ സാനിയ മഹാ മുറാഅത്തിൽ മഹന അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്ന് ഇത് വായിച്ചു നോക്കുക. ബഗ്ദ ദാലിക് ഇക്രാന്തും സുആലുൻ അവൽ ലിമാ ലം യുബാലി റയ്യാൻ ബി മഷാഇരിൽ ഉമ്മ ലിമാ ലം യുബാലി കൗനിക്കുക. നമ്മൾ പഠിച്ചു നേരത്ത് ലം യുബാലി റയ്യാൻ, റയ്യാൻ എന്തുകൊണ്ട് ഗൗനിച്ചില്ല, ബി മഷാഇരിൽ ഉമ്മ ഉമ്മയുടെ വികാരത്തെ എന്തുകൊണ്ട് മാനിച്ചില്ല, എന്തുകൊണ്ടാണ് ഉമ്മയുടെ വികാരങ്ങളൊന്നും മാനിക്കാതിരുന്നത്. പാരഗ്രാഫ് വായിച്ചിട്ട് ഉത്തരം നമ്മൾ നോട്ടിൽ എഴുതണം. ലിമാ ഫസൽ റയ്യാൻ ഫിൽ ഇംതിഹാൻ, ലിമാ എന്തുകൊണ്ടാണ് ഫസൽ റയ്യാൻ ഫിൽ ഇംതിഹാൻ പരീക്ഷയിൽ തോറ്റത് എന്തുകൊണ്ടാണ്. രണ്ടാമത്തെ ചോദ്യം, റയ്യാൻ പരീക്ഷയിൽ തോറ്റത് എന്തുകൊണ്ടാണ്. കൈഫ വസുൽ റയ്യാൻ ഫി മദീനത്തി മുംബൈ, കൈഫ വസുൽ റയ്യാൻ ഫി മദീനത്തി മുംബൈ, വസ്വല എത്തുക, എങ്ങനെയാണ് റയ്യാൻ എത്തിയത്. ഫി മദീനത്തി മുംബൈ, മുംബൈ പട്ടണത്തിൽ എങ്ങനെയാണ് റയ്യാൻ എത്തിയത്. മൂന്ന് ചോദ്യങ്ങൾ നിങ്ങൾ നോട്ടിലെഴുതുക. ഉക്തുവന്തും സലാസ അസ്ഇല ഫി ഖുറാസത്തിക്കും വ ഉക്തുവന്തും അൽ അജ്വിബ ഫി ഖുറാസത്തിക്കും നഖ്തതിമു ദുറൂസന ഹാദ ഇൻഷാ അല്ലാഹ് നൗ നൽഖാ ബാദ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.